മറക്കുവാൻ 3 അക്ഷരം ദേവിക്ക് ബാക്കിയുണ്ട്. ആ അക്ഷരങ്ങൾ എന്റെ സിരകളിൽ തുടിക്കുന്ന രക്തത്തിനുടമയോ, അതോ നാവിൻ തുമ്പിൽ ആദ്യത്തെ അറിവായി അമ്മ പകർന്നു തന്ന പിതാവെന്ന വാക്കോ? ഏതാണ് അക്ഷരങ്ങൾ? ദക്ഷൻ. ഇനിയും ഇവളുടെ നെഞ്ചിനുള്ളിലെ നെരുപ്പോടണയ്ക്കുവാൻ സമയമായില്ലേ? അത് പ്രണയാഗ്നിയാണ്. ശിവസംഗമത്തിനായി ജ്വലിക്കുന്ന പ്രണയാഗ്നി. മഹാദേവ, തപജപ ജന്മങ്ങളുടെ മനസ്സിന്റെ ശ്രീകോവിലിൽ നിന്നും അങ്ങേ പിഴുതെറിയുവാനുള്ള കാപട്യത്തെ തകർക്കുവാൻ ശിവന്റെ ശക്തിയായി ശിവ ഇതാ ജനിമണ്ഡപത്തിലേക്ക് യാത്രയാകുന്നു. വിട നിൽക്കൂ. എന്റെ യാനത്തിന് അങ്ങ് തടസ്സവാക്കുകൾ ഉച്ചരിക്കരുതായിരുന്നു. സർവാന്തകനാണ് ഞാൻ. കാമക്രോധ മോഹങ്ങളെ നശിപ്പിക്കുന്നവൻ, ചലനകേന്ദ്രത്തിന്റെ കേന്ദ്രബിന്ദുവിനെ ചലിപ്പിക്കുന്നവൻ. ഞാൻ നിന്റെയും കേന്ദ്രബിന്ദു തന്നെ. നമ്മെ ചുറ്റിത്തിരിയുന്ന വെറുമൊരു വലയം മാത്രമാണ് നീ. നിർത്തൂ. ശിവനും ശിവയും രണ്ടല്ല, ഒന്നാണെന്ന് ഉച്ചരിച്ച നാവുകൊണ്ട് രണ്ടായി വേർതിരിച്ച ബുദ്ധി ഓർത്ത് നാം ദുഃഖിക്കുന്നു. ദുഃഖം ഘനീഭവിക്കുന്ന സ്ത്രീയുടെ മുഖത്ത് അഗ്നിജ്വലിക്കുന്ന വീരന്റെ ഭാവമല്ല യോഗ്യം. പുരുഷ മേധാവിത്വത്തിന്റെ ഈ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുന്നു. ശിവയില്ലാതെ ശിവനില്ല എന്നുള്ള തത്വം ഞാൻ വിളംബരം ചെയ്യും. ശിവനാണ് സർവം, ശിവയാണ് തത്വം. പുരുഷനാണ് നാഥൻ, സ്ത്രീയാണ് സർവനാഥ. ശിവം ബ്രഹ്മമാണ്, ശിവത്താൽ സ്വരൂപമാണ്. ജന്മത്തിനും കർമ്മത്തിനും സംഹാരത്തിനും ആദി പുരുഷനാണ് ശിവൻ. സൃഷ്ടിസ്ഥിതി സംഹാരത്തിന്റെ ബീജാഭാവം ഏറ്റുവാങ്ങിയവൾ ശിവയാണ്. ശിവ വെറും അഹങ്കാരമാണ്. ശിവ സ്നേഹ സമ്പൂർണതയുടെ കൈലാസമാണ്. ഞാനില്ല, ശിവനില്ല. എന്റെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് നീ ദക്ഷ സാമ്രാജ്യത്തിലേക്ക് പോയാൽ നീ അപമാനിക്കപ്പെടുമെന്ന സത്യവും നീ മനസ്സിലാക്കണം. ഇല്ല, എനിക്ക് ജന്മം നൽകിയ എന്റെ സാമ്രാജ്യം എന്നെ വരവേൽക്കും. ഹേ പ്രിയതമനെ, വിട. പിതാവിന്റെ നാശം മുന്നിൽ കണ്ട് ആ നാശത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുവാനായി പരമേശ്വരിയായ ഈ സതി ഇതാ പോകുന്നു. വരവർണ്ണനകളിലെ നിറച്ചാർത്തിനുള്ളിൽ ചലനരഹിതമായ സ്നേഹമല്ല സതിയുടേതെന്ന് അങ്ങേ ധരിപ്പിക്കുവാൻ പരമേശ്വരിയായ പരാശക്തി ദക്ഷപുത്രിയായ ശിവന്റെ ശിവയായ ഇവൾക്ക് യാത്രാമംഗളമേകും. ശിവേ, ഈ യാത്ര അപമാനത്തിലേക്കുള്ളതാണ്. നിന്റെ ദുരഭിമാനത്തിന്റെയും അമൂർത്തമായ വിശ്വാസങ്ങൾക്ക് മേൽക്കുന്ന തിരിച്ചടികളിൽ ഒന്ന്